Hi friends, the Canadian Mallu Family day പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമുക്ക് ഇവിടെ ഒരു സ്റ്റോം ഉണ്ടായി. ഫസ്റ്റ് സ്റ്റോം ആണ് ഈ വിന്ററിൽ. അപ്പോൾ ഇത് വലിയ സ്റ്റോം എന്നൊന്നും പറയാനില്ല, എന്നാലും ഒരു 15 to 20 സെന്റിമീറ്റേഴ്സ് സ്നോഫോൾ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഓൾമോസ്റ്റ് ഒരു ഈവനിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നിപ്പോൾ രാവിലെ ഒരു 11 മണിയോട് കൂടിയിട്ട് അവസാനിച്ചു. പക്ഷെ അത്യാവശ്യം എല്ലാ സ്ഥലവും നന്നായിട്ട് സ്നോ കവറാണ്. നോക്ക്. അപ്പൊ ഞങ്ങൾ കുട്ടികളെയും കൊണ്ടൊന്ന് പാർക്കിലേക്ക് വന്നൊക്കെയാണ്, അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഇത് കണ്ടോ ഇവിടെയൊക്കെ ആകെ പാർക്കിന്റെ അവസ്ഥയൊക്കെ നോക്കിയേ. ഇത് കണ്ടോ ഇവിടെയൊക്കെ മൂടിയിരിക്കുകയാണ്. ഞാൻ ബാക്കിലേക്ക് കണ്ട ആ വീടിന്റെ അവിടെയൊക്കെ ഞങ്ങളുടെ അപ്പാർട്ട്മെന്റ് ആണ് ആ ബാക്കിൽ കാണുന്നത്. അപ്പൊ അത് അച്ചുവാവയും ചിപ്പൂടിനും സ്നോയിൽ കളിക്കുകയാണ്. അപ്പൊ അന്ന് സ്നോ നമ്മൾ ചെറുതായിട്ട് കണ്ടെങ്കിലും അങ്ങനെ വാരി കളിക്കാൻ പാകത്തിനൊന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഇത് അത്യാവശ്യം നല്ലോണം സ്നോ ഉണ്ട്. അപ്പൊ ഇതാ കാണിച്ചു തരാം കേട്ടോ. രണ്ടുപേരും സ്നോയിൽ കളിക്കുകയാണ്. അപ്പൊ ദാ ഞാനവിടെ വീഡിയോ എടുക്കുന്ന കൂട്ടത്തില് അച്ഛനും മക്കളും ഇവിടെ കളിയാണ്. ഇനിയിപ്പോ ഇതുപോലെ സ്നോ ഉള്ള ടൈമില് പുറത്ത് ഇതുപോലെ വന്ന് കളിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. കാരണം ഇന്നിപ്പോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫായിരുന്നു. അതുകൊണ്ട് രണ്ടുപേരും കൊണ്ട് വന്നതാണ്. ഇനിയിപ്പോ തിരിച്ച് വിളിച്ചു കഴിഞ്ഞാൽ വരുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. വരുമെന്ന് തോന്നണില്ല, കാരണം നല്ല കളിയാണ്, ഇഷ്ടപ്പെട്ടു രണ്ടുപേർക്കും. കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ ഓൾറെഡി ഇവിടെ വരുമ്പം ആളുകൾ നടന്നു പോയൊരു ഇതുണ്ട്, ഇവിടെ സ്നോയിൽ കാണുന്നുണ്ട്. പക്ഷെ അധികം നേരം ആരും നിന്നിട്ടില്ല, തിരിച്ചു പോയിന്ന് തോന്നുന്നു. ഇതിപ്പോ നമ്മുടെ ബാക്കിൽ കണ്ടോ മഞ്ഞിങ്ങനെ കോരി അവര് പാർക്കിന്റെ സൈഡിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് കാണുന്നത് ഒരു അപ്പാർട്ട്മെന്റ് ആണ്. അതിന്റെ സൈഡിൽ നിന്ന് കണ്ടോ വണ്ടിക്ക് വന്ന് സ്നോയൊക്കെ ഇങ്ങാട് മാറ്റിയിടുകയാണ്. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അവര് സ്നോ അതിലേക്ക് ഇങ്ങനെ എന്താ പറയുക സക്ക് ചെയ്ത് എടുത്തിട്ട് അത് പമ്പ് ചെയ്ത് പുറത്തേക്ക് സ്പ്രേ ചെയ്ത് കളയുന്ന പോലെ ചെയ്യണതാ. ഇപ്പൊ ഒന്നും കൂടി കാണാട്ടോ. അത് കണ്ടോ ഇപ്പൊ വന്നണ്ട മൂളികന്ന് ഇങ്ങനെ പുക പോലെ വന്നണ്ട സക്ക് ചെയ്ത് പുറത്തേക്ക് ഇടണം. അത് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇടണം അവരെല്ലാം. ഈ പാർക്കിന്റെ ഏരിയ ഇത്തിരി ഒഴിഞ്ഞു കിടക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു ടെന്നീസ് കോർട്ടൊക്കെ ഉണ്ടായി, അതൊക്കെ ഇപ്പൊ കാണണില്ല, മൊത്തം മൂടിക്കിടക്കാണ്. ഇത് വേണ്ട നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടോ, പൊങ്ങി വന്ന് വീഴുന്നുണ്ട് ഇപ്പുറത്തേക്ക്. കൊച്ചുങ്ങളത് അത് കണ്ടത് ഇങ്ങനെ നിൽക്കുകയാണ് ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കാനഡയിൽ വരുമ്പോൾ വിൻ്റർ ടൈമിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ആൾ പറയും. ഞാൻ കൊച്ചുങ്ങളെ കളിക്കാൻ പോകണേണ്. വേണ്ട രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് കൂട്ടായിട്ട് ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ആള് പറഞ്ഞു തരും എന്തൊക്കെയാണെന്ന് വെച്ചാൽ. അപ്പോൾ വിന്ററിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് നമ്മളിപ്പോൾ ഡ്രസ്സിങ്ങിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വിൻ്റർ ജാക്കറ്റ്സ് തന്നെ വേണം മേടിക്കാനായിട്ട്. കുറച്ച് നല്ല ബ്രാൻഡ്സ് പറയുകയാണെങ്കിൽ ഇപ്പം ഞാനിട്ടിരിക്കുന്നത് കൊളംബിയയുടെ ജാക്കറ്റാണ്. അതുപോലെ കുറച്ചധികം നല്ല ബ്രാൻഡുകളുണ്ട്. മൗണ്ടൻ വെയർ ഹൗസിൻ്റെ ഉണ്ട്, നോർത്ത് ഫേസ് ഉണ്ട്, എഡിബോർ ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ജാക്കറ്റ് എഡിബോറിൻ്റെ ജാക്കറ്റാണ്. അത്യാവശ്യം നല്ല ജാക്കറ്റാണ്, ഇട്ടിട്ട് ആൾക്ക് കംഫർട്ടബിൾ ആണെന്നാണ് പറഞ്ഞത്. എൻ്റെ ലാസ്റ്റ് ഇയർ എടുത്തതാണ്. അപ്പം ഇതൊക്കെ അത്യാവശ്യം നല്ല ബ്രാൻഡുകളാണ്. അപ്പോൾ നമുക്ക് ഇട്ടിട്ട് നമുക്ക് കംഫർട്ടബിൾ ആണോ എങ്ങനെയാണുള്ളത് നോക്കിയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ജാക്കറ്റ്സ് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യാൻ നോക്കുക. ഇതൊക്കെയാണ് അത്യാവശ്യം കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ബ്രാൻഡുകൾ. പിന്നെ കാനഡ ഗൂസ് എന്ന് പറയുന്ന ബ്രാൻഡൊക്കെ ഉണ്ട്. അതൊന്നും പക്ഷേ അത്ര അഫോർഡബിൾ അല്ല, അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അതൊക്കെയാണ് വിൻ്റർ ജാക്കറ്റുകളുടെ കാര്യം പറയുകയാണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ജാക്കറ്റ്സ് നമുക്ക് ഒരു ചെറിയ ലെങ്ത്തിലുള്ളതും കിട്ടും. കുറച്ച് ഇപ്പം എൻ്റെ എന്നൊക്കെ പറഞ്ഞത് ആ മുട്ട് വരെ ലെങ്ത് ഉള്ളതാണ്, അത്യാവശ്യം ലെങ്ത് ഉള്ള ജാക്കറ്റാണ്. ഇതിന് നമ്മൾ പറക്കാന്നാണ് പറയുക. അപ്പോൾ ഇങ്ങനത്തെ ജാക്കറ്റ് ഇടുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആ ഒരു കോൾഡിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും നോർമൽ ചെറിയ ജാക്കറ്റ്സ് ഇടുന്നതിന് പകരം. അപ്പം നല്ല വിൻ്റർ ജാക്കറ്റ്സ് നോക്കി നിങ്ങൾ ചൂസ് ചെയ്യുക. പിന്നെ വിൻ്റർ ബൂട്ട് കാര്യങ്ങളൊക്കെ ആണെങ്കിലും
അത്യാവശ്യം നല്ല വിൻ്റർ ബൂട്ട്, നല്ല ക്വാളിറ്റി ഉള്ള, ഇടുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വിൻ്റർ ബൂട്ട് നോക്കിയിട്ട് ഇടുക. അപ്പോൾ എൻ്റെ കേസിൽ ഞാൻ ഇട്ടിരിക്കുന്ന ഈ വിൻ്റർ ബൂട്ട് എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല. ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പോയിട്ട് എടുത്താണ് ഫ്രണ്ട്സൊക്കെ കൂടി. അപ്പോൾ ഇട്ട സമയത്ത് വലിയ പ്രോബ്ലം തോന്നിയില്ല. പക്ഷേ പിന്നീട് നമുക്ക് നടക്കും തോറും കുറച്ചൊരു റഫായിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. അത്ര സോഫ്റ്റ് അല്ല സംഭവം ഉള്ളിലൊന്നും. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ മാറ്റണം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. എന്തായാലും അത് മേടിച്ചല്ലോ. അപ്പം ഫസ്റ്റ് ആ ഒരു ടൈമിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊരു പാഡൊക്കെ വാങ്ങി ഒട്ടിച്ച് അങ്ങനെയൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് ബാൻഡേഡൊക്കെ ഒട്ടിച്ച് അങ്ങനെയൊക്കെ ഇടുമായിരുന്നു. കാരണം ഇതിൻ്റെ ബാക്കിൽ കുറച്ചിങ്ങനെ റഫായിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഉള്ളിലിങ്ങനെ നമ്മുടെ സ്കിന്നിങ്ങനെ ഫ്രിക്ഷൻ വന്നിട്ട് പൊട്ടി അങ്ങനെ ഒരു കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് അത്ര കംഫർട്ടബിൾ അല്ല. അപ്പോൾ നിങ്ങളെപ്പോഴും ബൂട്ട്സ് വാങ്ങിച്ചിട്ട് ഒന്ന് ഇട്ട് കുറച്ച് നടന്നൊക്കെ നോക്കി കംഫർട്ടബിൾ ആണോ എന്ന് നോക്കിയിട്ട് എടുക്കുക. പിന്നെ കഴിയുന്നതും വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളത് നോക്കി നിങ്ങൾ മേടിക്കാൻ ട്രൈ ചെയ്യുക. പിന്നെ അത്യാവശ്യം നല്ല ലെങ്ത്ത്, അതായത് ആങ്കിൾ ലെങ്ത്ത്, നമ്മുടെ ആങ്കിളിനേലും കുറച്ചധികം മേളിലേക്ക് കയറി നിൽക്കുന്ന ടൈപ്പ് വിൻ്റർ ബൂട്ടാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റിൽ സ്നോ വന്നാലും അത് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇപ്പം മഞ്ഞൊക്കെ അത്യാവശ്യം കയറിയാലും അത് കുറച്ച് കഴിഞ്ഞ് മെൽറ്റായി വെള്ളമായാലും വലിയ പ്രശ്നം വരില്ല. മറ്റേതാവുമ്പോൾ അകത്തേക്ക് ശരിക്കും ആ നനവ് ഈർപ്പം നിൽക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതും നമുക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള വിൻ്റർ ബൂട്ട്, ജാക്കറ്റ്സ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ചേട്ടൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ നമ്മൾ വിൻ്ററിന് പുറത്ത് പോകുമ്പം ഡ്രസ്സ് ചെയ്യാന്നുള്ളത്. അപ്പം അകത്തൊരു തെർമൽസ് ഇടുക. അതിപ്പം ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും. ഇപ്പം എൻ്റെ കേസിൽ തെർമൽസ് ഞാൻ പാൻസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ അകത്തിപ്പം നമ്മുടെ ടീഷർട്ടോ കാര്യങ്ങളോ എന്താണെന്ന് വെച്ചാൽ ഇടുക. 2 ലെയർ ക്ലോത്തിങ്ങോ അത് അവരവരുടെ ഇതനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലവർക്ക് കോൾഡ് കുറച്ചും കൂടെ ആ ഒരു ക്ലൈമറ്റ് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ലെയർ ചെയ്തിട്ട് ഡ്രസ്സ് ചെയ്യുക. അതിനുശേഷം പുറത്ത് ജാക്കറ്റ് ഇടുക. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ തൊണ്ട, ചെവി ഇതെല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ക്യാപ്പും കാര്യങ്ങളെല്ലാം വെച്ചിട്ട്. പിന്നെ നെക്ക് വാമറോ എന്താണെന്ന് വെച്ചാൽ യൂസ് ചെയ്ത് നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യാം. പിന്നെ അതുപോലെ ഗ്ലൗസ് ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഗ്ലൗസ് യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ ഇതൊക്കെ ഞാനിപ്പം ഏറ്റവും ലോക്കൽ ഇവിടെ ഡോളർമേന്ന് മേടിച്ചിട്ടുള്ള സാധാരണ ഗ്ലൗസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വിൻ്റർ ഗ്ലൗസ് എനിക്കുണ്ട്, പക്ഷേ ഞാനത് എപ്പോഴും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അത്രയും നിവൃത്തിയില്ലാത്തപ്പോൾ മാത്രമേ അത് യൂസ് ചെയ്യാറുള്ളൂ. അപ്പം നല്ല വിൻ്റർ ഗ്ലൗസ് നോക്കിയിട്ട് വാങ്ങുക. അത് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ടിപ്സ് കണ്ടോ, നമുക്ക് ഫോണിലൊക്കെ ടച്ച് ചെയ്യാൻ പാകത്തിനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ വിൻ്റർ ഗ്ലൗസിനും കിട്ടും. അപ്പോൾ അതെല്ലാം നോക്കി നിങ്ങൾ വാങ്ങുക. അപ്പോൾ അതൊക്കെയാണ് ഡ്രസ്സിങ്ങിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ കെയർ, അത് മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യണം. നമ്മൾ മസ്റ്റായിട്ടും വിൻ്ററിൽ മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യണം. ഞാനിപ്പം മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്താ പറയണേ, അത്യാവശ്യം നല്ലോണം ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അത് ഇപ്പം പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി പോരുന്ന ഒരു തിരക്കിൽ വലിയ കാര്യമായിട്ടൊന്നും ഇത് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ള ഏതെങ്കിലും മോയ്സ്ചറൈസർ തന്നെ, അതായത് ഇപ്പം നിവ്യയുടെ ഒക്കെ ആണെങ്കിലും ഏത് ബ്രാൻഡാണെന്നുണ്ടെങ്കിലും എക്സ്ട്രീംലി ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്. അതാകുമ്പോൾ നല്ല തിക്കായിരിക്കും, ഭയങ്കര ഓയിലി ആയിരിക്കും. പക്ഷെ അതാണ് ശരിക്കും നമുക്ക് വിൻ്ററിൽ യൂസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ്. അത് അത്യാവശ്യം നല്ലോണം കുറേ നേരം അത് നിന്നോളും. അതല്ല ഇപ്പം എൻ്റെ കേസ് പറയുകയാണെങ്കിൽ എൻ്റെ കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പം എനിക്ക് ഈ ഒരു പോർഷൻ മാത്രം കുറച്ച് ഓയിലിയും ബാക്കി ഡ്രൈ ആയിട്ടും അങ്ങനെ വരുന്നതാണ്. അപ്പം ഞാൻ ഒരു ക്രീം തന്നെയാണ്, പക്ഷെ അത്ര ഹെവി ആയിട്ടുള്ള ക്രീം അല്ല യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം ഞാൻ ഇന്ന് ആ ക്രീം ഇട്ടിട്ട് പോകുന്നതുകൊണ്ട് അത് പറ്റുന്നില്ല. അപ്പോൾ ക്രീമൊക്കെ യൂസ് ചെയ്യുമ്പം അത് നോക്കി എക്സ്ട്രീംലി ഡ്രൈ സ്കിന്നിനുള്ള നല്ല ക്വാളിറ്റിയുള്ള ക്രീമുകൾ നോക്കി തന്നെ നിങ്ങൾ വാങ്ങുക. അതിപ്പം ഇന്ന ബ്രാൻഡ്സ് എന്ന് പറയുന്നില്ല. ഇപ്പം നിവ്യയുടെ ആണെങ്കിലും ഇപ്പോൾ ഡവ് ആണെങ്കിലും ഏത് ബ്രാൻഡാണെങ്കിലും ഓയിൽ കണ്ടൻറ്റ് കുറച്ച് കൂടുതലുള്ള തിക്കായിട്ടുള്ള എന്താ പറയുക എക്സ്ട്രീംലി ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഇത് മേടിച്ചിട്ട് ഇടുകയാണെങ്കിൽ അത്രയും ബെസ്റ്റായിരിക്കും കുറച്ചധികം നേരം. പക്ഷേ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്നാൽ പോലും അത് റീഅപ്ലൈ ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മുടെ കൈയും കാര്യങ്ങളൊക്കെ നല്ലോണം ഡ്രൈ ആയിക്കൊണ്ടിരിക്കും ഗ്ലൗസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും. അപ്പോൾ അതൊക്കെ നോക്കി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അത് റീഅപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. നമ്മൾ വിചാരിക്കും വിൻ്ററിൽ സൺസ്ക്രീൻ്റെ ആവശ്യമില്ലല്ലോ എന്ന്, പക്ഷെ എങ്കിൽ പോലും അത്യാവശ്യം എന്താ പറയണേ, ഈ സൺറൈസ് എന്ന് പറയുമ്പം അതിന് ആ ഒരു ഹാംഫുൾ എഫക്റ്റ് ഉണ്ടാവും. അപ്പം അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക.
ലിപ് ബാം യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഈ കാലൊക്കെ വിണ്ടുകീറുന്ന പോലെ തന്നെ നമ്മുടെ ലിപ്സും ഇതുപോലെ തന്നെ ഇങ്ങനെ ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ലിപ് ബാമും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് റീഅപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെയാണ് സ്കിൻ കെയർ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ. പിന്നെ അതുപോലെ നമ്മൾ മിക്കവാറും ഇവിടെ എല്ലാവരും നമ്മൾ എല്ലാ വീടുകളിലും ഹോട്ട് വാട്ടറും നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും നോർമലി ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് വിൻ്റർ അല്ലെങ്കിൽ പോലും ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ഒരു ശീലമായിരിക്കും പൊതുവെ ഉള്ളത്. പക്ഷെ നിങ്ങൾ വിൻ്ററൊക്കെ ആകുമ്പം ഒത്തിരി ചൂട് കൂട്ടിയിട്ടിട്ട് നിങ്ങൾ ഇതാക്കാതിരിക്കുക. കാരണം തണുപ്പ് ഒത്തിരി ആയാലും ഒത്തിരി ചൂടായാലും നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല. അത് സ്കിൻ ഒന്നുകൂടെ ഡ്രൈ ആവാനാണ് ചാൻസ്. അതുപോലെ നമ്മൾ വീട്ടിൽ ഹീറ്റ് സെറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ഒരു 22 മാക്സിമം അങ്ങ് അറ്റം പോയ 24 അതിൽ കൂടുതൽ ഇട്ടിട്ട് നിങ്ങൾ മീൻസ് തണുപ്പാണല്ലോ ചൂട് കിട്ടട്ടെ എന്ന് വിചാരിച്ചാൽ അങ്ങനെ ഇട്ടാലും അതും നെഗറ്റീവ് ഒരു എഫക്റ്റ് ആയിരിക്കും നമ്മുടെ ബോഡിക്ക്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഒരു 22, 23, 20 ആ ഒരു റേഞ്ചിലൊക്കെ ഇടുക. അങ്ങ് അറ്റം പോയാൽ മാത്രം നിങ്ങളൊരു 24-ലൊക്കെ ഇടുക. ഒരു 25-ലേക്കൊന്നും പോവാതിരിക്കുക ഹീറ്റ് സെറ്റ് ചെയ്യുമ്പോൾ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വീടിൻ്റെ അകത്താണെങ്കിലും നമ്മൾ നോർമലി വീടിൻ്റെ അകത്ത് ഇടാനായിട്ടുള്ള ചെപ്പലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. അതൊക്കെയാണ് മെയിനായിട്ട് ഹെൽത്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിലും എസ്പെഷ്യലി ഈ വിൻ്റർ ടൈമിൽ നമ്മൾ കുറച്ച് ഓയിൽ കണ്ടൻറ്റ് കൂടുതൽ, അതായത് ഇപ്പം ഫാറ്റ് കാര്യങ്ങൾ, അതായത് ചീസ്, പിന്നെ നെയ്യ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ, യോഗട്ട് കഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ കഴിക്കുക. പിന്നെ നമ്മുടെ ബോഡി അത്യാവശ്യം മെറ്റബോളിസമൊക്കെ ചേഞ്ച് ചെയ്യുന്ന ഒരു ടൈമാണ്. അപ്പോൾ കുറച്ചും കൂടെ ഹീറ്റ് പ്രൊഡ്യൂസിങ് ആയിട്ടുള്ള ഫുഡുകൾ കാര്യങ്ങൾ, ചിക്കൻ, അതൊക്കെ നിങ്ങൾ ഫുഡിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. പിന്നെ നോർമലി നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഫുഡുകൾ, വെജിറ്റബിൾസ് എല്ലാം യൂസ് ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് നല്ല ഹെൽത്തി ഫുഡ് ആയിരിക്കാൻ നോക്കുക. കാരണം നമ്മുടെ ബോഡി മൊത്തത്തിൽ ഈ മാറി വരുന്ന വെതറിനോടൊന്ന് അഡാപ്റ്റായി വരണം. അപ്പോൾ നമ്മുടെ ഫുഡും നമ്മൾ അതനുസരിച്ച് ശ്രദ്ധിച്ചിട്ട് വേണം കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പം അതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് കാറിലൊക്കെ പോകുന്നവർക്ക് അത്ര പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഇപ്പം പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ, ഇപ്പോൾ ബസ്സൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇപ്പം നമ്മൾ അതാത് ഏരിയകളിൽ നമ്മുടെ സർവീസ് പ്രൊവൈഡർ ഏതാണ്, ഇപ്പം ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ കോഡിയാക് ട്രാൻസ്പോ എന്ന് പറഞ്ഞിട്ട് അവരുടെ ബസ് സർവീസാണ് ഉള്ളത്. അപ്പം നമ്മൾ കഴിയുന്നതും ഒത്തിരി മുമ്പ് ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കാതെ ബസ് വരുന്ന ടൈം നോക്കാനുള്ള സജ്ജീകരണങ്ങൾ കാര്യങ്ങൾ ആപ്പ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മളത് ഇൻസ്റ്റാൾ ചെയ്ത് ബസ് വരുന്ന ടൈം കാര്യങ്ങൾ നോക്കി നമ്മൾ ആ നേരത്ത് പോകാൻ നോക്കുക. ഒത്തിരി മുന്നേ പോയി നിന്നാലും നമുക്ക്, അതായത് തണുപ്പിനോട് ഒത്തിരി എക്സ്പോസ് ആവാതിരിക്കാൻ ട്രൈ ചെയ്യുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വെതറിൻ്റെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിരുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഇവിടെ കാനഡ വെതർ എന്ന് പറയുന്നത്. നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇന്ന് കാണുന്നതായിരിക്കില്ല, നാളെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പോൾ എപ്പോഴും വെതർ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. അതനുസരിച്ചിട്ട് നമ്മൾ ട്രാവലിങ് കാര്യങ്ങളൊക്കെ, ഇപ്പോൾ സ്നോ ഒക്കെ ആകുമ്പോൾ നടന്നൊക്കെ പോകാനാണെങ്കിൽ കുറച്ചധികം ടൈം എടുക്കും. നമ്മൾ നോർമലി എടുക്കുന്നതിലും കുറച്ചധികം ടൈം എടുക്കും. അപ്പോൾ അത് മുൻകൂട്ടി കണ്ട് കുറച്ച് നേരത്തൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കുക. അത് മാത്രമല്ല, നമ്മൾ ഈ വിൻ്റർ ക്ലോത്തിങ് കാര്യങ്ങൾ, ബൂട്ട്സ് എല്ലാം ഇട്ട് ഇറങ്ങുമ്പോൾ കുറച്ച് ടൈം എടുക്കും. നോർമലി നമ്മൾ എടുക്കുന്നതിലും കുറച്ചധികം ടൈം എടുക്കും. അപ്പോൾ കുറച്ച് മുന്നേ ഇറങ്ങാൻ ട്രൈ ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ യാത്രയുടെ കേസിലൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പം സ്നോ ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല രസമായിരിക്കും കളിക്കാനും കാര്യങ്ങളൊക്കെ. പക്ഷേ ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതങ്ങ് ഹാർഡാവും. എന്നിട്ട് ഈ ചില സ്ഥലങ്ങൾ ഭയങ്കര സ്ലിപ്പറി ആയിട്ട് കിടക്കുമായിരിക്കും. അതായത് ഇങ്ങനെ ഗ്ലാസ് ആ ഒരു എഫക്റ്റ് ആയിരിക്കും, ഇങ്ങനെ ചില്ല് പോലെ കിടക്കും, കണ്ണാടി പോലെ കിടക്കുമായിരിക്കും. അപ്പം നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. അത് പക്ഷെ ഭയങ്കര ഡേഞ്ചറസ് ആണ്. നമ്മൾ ഈവൻ വിൻ്റർ ബൂട്ട് ആണെങ്കിൽ കൂടെ അത്ര ഗ്രിപ്പ് ഉണ്ടാവണമെന്നില്ല. നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അങ്ങനെ അപകടങ്ങൾ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താ കാല് കൈയൊക്കെ ഇങ്ങനെ ബോണൊക്കെ ഒടിഞ്ഞിട്ട് അങ്ങനത്തെ കേസുകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. ഒത്തിരി തിരക്ക് പിടിച്ച് ധൃതി പിടിച്ച് പോവാതിരിക്കാൻ ശ്രമിക്കുക. കഴിയുന്നതും കുറച്ച് നേരത്തെ ഇറങ്ങി ശ്രദ്ധിച്ച് നടക്കുക. തെന്നി വീഴാതിരിക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കണം. അത് ചെറിയ കാര്യമല്ല, നല്ലോണം നമ്മൾ കെയർ ചെയ്യണം. അപ്പം അതൊക്കെയാണ് വിൻ്റർ ക്ലോത്തിങ്. അതുപോലെ തന്നെ സ്കിൻ കെയർ കാര്യങ്ങൾ, ഡ്രസ്സിങ്ങിൻ്റെ കാര്യം എല്ലാം നമ്മൾ പറഞ്ഞു. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വിൻ്ററിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വലിയ ഇഷ്യൂസ് കാര്യങ്ങൾ, ഹെൽത്ത് പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് നമ്മളിത് ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വിൻ്റർ സ്റ്റോം വന്നു കഴിഞ്ഞിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ഹായ് ഫ്രണ്ട്സ്. എന്ത് കുന്തോടോ. വിന്റർ വീഡിയോസിലൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണ്. ആ സാഹസം ചെയ്യാൻ ഇപ്പൊ അച്ഛനും മക്കളൊന്നും പോവുകയാണ്. ഒന്ന് ബാക്കിലേക്ക് വീണാൻ പോകണമെന്ന് പറയും. അപ്പൊ വലിയൊരു ആഗ്രഹമുണ്ട് ഇപ്പൊ. നമ്മള് വിന്റർ വീഡിയോസിലൊക്കെ കാണുന്നത് പോലെ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് വീഴാനുള്ളൊരു സാഹസം എന്താവുന്ന പറഞ്ഞൂടാ ചെയ്യാൻ പോവാണ്. ചിപ്പു അയ്യോ അങ്ങനെയല്ല. അപ്പൊ ഞാൻ സ്റ്റാർട്ട് പറയേ. ചിപ്പു അമ്മ സ്റ്റാർട്ട് പറയുമ്പോ വീഴണം. റെഡി 1 2 3 സ്റ്റാർട്ട്. ആ കോമഡി ഉണ്ട്. അച്ഛൻ എന്ത് ചെയ്യാൻ പോവേണ്? അച്ഛതാ പോയി മേത്ത് കയറി ഇരിക്കാൻ പോവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നന്നായി എന്തായാലും.